Here's to the ones who swam against the current, to the ones that chose to fly when the world walked, the troublemakers, the round pegs in the square holes, the ones who found light in the darkest of places. They are not fond of rules, and they have no respect for the status quo. You can quote them, disagree with them, glorify or vilify them. About the only thing you can't do is ignore them. Because they change, they create, they inspire, they push us forward. While some see them as the crazy ones, we see genius. Because the people who are crazy enough to think that they can change the world are the ones who do. This for all those who chose action over inaction. CET has lived by the code of always pursuing action in all walks of life, and has thus modeled its students with the same ambitions and values that it represents. Whether it is protecting the nation through their leadership and bravery in the army, or scaling new horizons by working on the Mars rover, or establishing the Indian flag on the moon through Chandrayaan, a CETian is there. Researching and constructing breathtaking buildings, or finding out ways to get water to the poor, a CETian is there. Or developing and researching cutting-edge technology for national security in the depths of ISRO and DRDO labs. So join us today as we take you through a journey that encapsulates the essence of what it means to be a CETian. നിർത്ത്. ഇത് ശരിയാവില്ല. കുറച്ച് നേരമായി സായിപ്പ് നമ്മളുടെ കോളേജിനെ പറ്റി വിവരിക്കുന്നു. ഇത് നമ്മുടെ നാട്, നമ്മുടെ കോളേജ്. അതുകൊണ്ട് നമ്മൾ തന്നെ ഈ കഥ പറയും. പണ്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു. പേര് ശ്രീചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അദ്ദേഹത്തിൻ്റെ ഉദ്യമത്തിൽ നമ്മുടെ നാടിൻ്റെ വളർച്ചയുടെ ആദ്യ പടിയായി CET പിറന്നു. ബാലരാമത്തമ്പുരാൻ്റെ അനുജനായ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ നമ്മുടെ മുൻപിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു. ആ കുട്ടികൾക്ക് ഇപ്പോൾ ഓർമ്മിക്കുമോ എന്നറിയാൻ പാടില്ല. 1939 ഈ ട്രാവൻകോ യൂണിവേഴ്സിറ്റിയിൽ എൻജിനീയറിംഗ് കോളേജ് തുടങ്ങിയപ്പോൾ വളരെ ആഗ്രഹങ്ങളോടുകൂടിയാണ് ചാൻസലറായിരുന്ന ചിത്തിരുനാൾ മഹാരാജാവ് ഈ സർവകലാശാലയിൽ അംഗങ്ങളായിട്ടുള്ള കോളേജിൽ പഠിക്കുന്നവർ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഭാരതത്തിൽ ഇവിടെ ആയിരിക്കും ഏറ്റവും നല്ല പരിശീലനം കിട്ടുന്നത് എന്നുള്ള ഖ്യാതിയുള്ള ഒരു പേര് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടാമത് ലോകത്തില്ലാത്തൊരു കാര്യം തമ്പുരാൻ ചെയ്തു. അതെന്താണെന്ന് വെച്ചാൽ ഭൂമിയുമായിട്ടുള്ള ബഹുമാനം സ്നേഹം വർദ്ധിപ്പിക്കാനായിട്ട് സായിപ്പിൻ്റെ കാലത്ത് OTC, സ്വാതന്ത്ര്യം കഴിഞ്ഞിട്ട് NCC, ഇതിന് രണ്ടിനും ഇടയ്ക്കാണ് ട്രാവൻകോർ യൂണിവേഴ്സിറ്റി ലേബർ കോർ എന്നൊരു ഏർപ്പാട് വരുത്തിയത്. പരേഡിന് പോകണമെന്നും ഒരു കയ്യിൽ തോക്കും ഒരു കയ്യിൽ മമ്മട്ടിയുമായിട്ട് പോകും കുട്ടികൾ. അപ്പോൾ ഭൂമിയെപ്പറ്റി ബഹുമാനിക്കണം എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഇനി മിസ്റ്റർ KPP പിള്ള, ഈ പുതിയ ചുറ്റുപാടിലേക്ക് കോളേജ് പറിച്ചു നട്ടതിനെക്കുറിച്ചും ഇപ്പോഴത്തെ പുരോഗതിയിൽ എത്തിച്ചേരാനുള്ള സാഹചര്യത്തെക്കുറിച്ചും വിശദീകരിക്കുന്നത് ഇങ്ങനെ. See, we were all just greenhorn lecturers in those days. But we had to actively participate in that. There was in the new campus, you know, it was still under construction. There was no drinking water, no proper toilet facilities, no campus lighting, no public transportation, and not even a cup of tea in the vicinity. A telephone call from the college to the city was a trunk call done through advance booking. So you can imagine the lack of transportation, the lack of communication between the old and the new campus. പക്ഷേ CET കോളേജിനെ CET കോളേജ് ആക്കുന്നത് ഈ വലിയ കെട്ടിടങ്ങളും മതിൽക്കെട്ടുകളുമല്ല, മറിച്ച് ഋതുക്കൾ മാറിമറിയുന്ന പോലെ വർഷാവർഷം വന്നു ചേരുന്ന വിദ്യാസമ്പന്നരായി പടിയിറങ്ങുന്ന വിദ്യാർത്ഥികൾ അവരാണ്. I must make a special mention for the college life. The main thing I want to tell you was the attitude. They were all very friendly with each other, and there is no distinction between degree and certificate.
ഈ കോളേജിലെ ഓരോ മണിത്തരിക്കും ഓരോ കഥകൾ പറയാനുണ്ടാകും. പ്രണയത്തിൻ്റെ, പ്രണയനൈരാശ്യത്തിൻ്റെ, സൗഹൃദങ്ങളുടെ, വിരഹത്തിൻ്റെ, അതിനുമപ്പുറം ഇതിനെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന വിനോദയാത്രകളുടെ കഥകൾ, അങ്ങനെ ഒരുപാട്. അതിൽ ആദ്യത്തേത് എന്ന് പറയാൻ കഴിയുന്ന ഒരു പ്രണയകഥ. ബാക്കി എല്ലാ പ്രണയകഥയുടെയും തുടക്കം ഒരു പക്ഷേ ഈ കഥയിൽ നിന്നായിരിക്കാം. ആ കഥാപാത്രങ്ങൾ ഇതാ നിങ്ങളുടെ മുന്നിൽ. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ വരുമ്പോൾ ഈ കുട്ടികളെ എന്നെ നോക്കിയിട്ട് ഒരുപാട് പാട്ട് പാടും. അതൊരു ഒരു ഒരു രണ്ടുപേരും ഞാൻ പാടാൻ ശ്രമിക്കാം. അവർ പാടുന്ന പാട്ടുകളാണ്. ഏറിക്കരയിന്മേലേ പോറവളെ പെൺമയിലേ, ഇങ്ങനെ ഒരു പാട്ടാണ് ആദ്യമൊക്കെ പാടുക. ഇങ്ങനെ ഞാൻ പോകുമ്പോഴത്തേക്ക് നിൽക്ക് എന്നൊക്കെ ഉള്ള അതിൽ അവസാനമൊക്കെ ഫൈനൽ ഇയർ ആയപ്പോഴത്തേക്ക് ഇവർ പാടുന്നു, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും. ഓർമ്മകൾ മരിക്കുന്നില്ല. ഈ പഞ്ചാരക്കാടിനെ നിങ്ങൾ ആരെങ്കിലും മറക്കുമോ? ഒരു പക്ഷേ നിങ്ങളിൽ ചിലർ ക്ലാസ് റൂമുകളേക്കാൾ കൂടുതൽ സമയം ചിലവഴിച്ചത് ഇവിടെ ആയിരുന്നല്ലോ. ഈ പഞ്ചാരക്കാടിനും പറയാനുണ്ട് ഒരായിരം കഥകൾ. അതുപോലെ തന്നെ ദൃഢതയുള്ള സൗഹൃദങ്ങൾ എന്നും ഉണ്ടാകുന്ന കോളേജ് ഹോസ്റ്റലും നമ്മൾ ആരും മറക്കാൻ കഴിയില്ല. ആ ദിവസങ്ങളിൽ സുറപറച്ചിലുകളും കളിചിരികളുമായി സായാഹ്നങ്ങളിൽ കോളേജ് കാന്റീനിൽ സമയം ചിലവിടാനും പിന്നെ വിവിധ ഇനം കായിക മത്സരങ്ങൾ നടക്കുന്ന മൈതാനങ്ങളിൽ കറങ്ങി നടക്കാനും എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ചൂട് പിടിച്ച പരീക്ഷയുടെ ദിനങ്ങൾ, അവസാന ദിവസങ്ങളിലെ ഓട്ടപ്പാച്ചിലുകൾ എല്ലാം നിങ്ങളുടെ മനസ്സിൽ മായാത്ത ഓർമ്മകളായി ഇന്നും നിലനിൽക്കുന്നു അല്ലേ? പഠനത്തിൻ്റെ തിരക്കുകളിൽ നിന്നും മാറി സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും നിമിഷങ്ങളിലേക്ക് നമ്മൾ നടത്തിയ വിനോദയാത്രകൾ. ഈ കലാലയത്തിൽ നിന്നും വിട പറഞ്ഞു പോകുന്ന ഓരോരുത്തരുടെയും ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്നത് ഒരേ ഒരു മന്ത്രം മാത്രം. I'm proud to be a CETN. I'm proud to be a CETN. ഞാൻ ഒരു CETN ആണ്. I'm proud to be a CETN. ഞാൻ ഒരു CETN ആണ്. We are proud to be CETNs. We are proud to be CETNs. I'm proud to be a CETN. ഞാൻ ഒരു CETN ആണ്. I'm proud to be a CETN. I'm proud to be a CETN. We are proud to be a CETN. I am proud and happy to be called a product of CET. I am proud that I could study in CET. Whatever I have in life today, is because of CET.